നമസ്കാരം. കേരള വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. മധ്യാഹ്ന വാർത്ത ആരംഭിക്കുന്നു. പ്രധാന വാർത്തകൾ. ഭക്ഷ്യശാലകൾക്ക് ലൈസൻസ് നിർബന്ധമാക്കാൻ സർക്കാർ. പച്ചമുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് നിരോധിച്ചു. വെജിറ്റബിൾ മയോണൈസ് ഉപയോഗപ്പെടുത്താമെന്ന് ആരോഗ്യമന്ത്രി. പാഴ്സൽ ഭക്ഷണത്തിന്റെ കാലാവധി രേഖപ്പെടുത്തും. കളമശ്ശേരിയിൽ 500 കിലോ പഴകിയ ഇറച്ചി പിടികൂടി. കുട്ടനാട്ടിലെ CPM ചേരിപ്പോരിനിടെ മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ഏരിയ കമ്മിറ്റി യോഗം ചേരുന്നു. ഒരു മാസത്തിനിടെ പാർട്ടി വിട്ടത് 250-ലധികം പേർ. വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന് സംസ്ഥാന നേതൃത്വം. ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തന ശൈലിയിൽ ലോക്കൽ കമ്മിറ്റികൾക്ക് അതൃപ്തി. സേഫ് സ്ട്രോങ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രവീൺ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റ് വഞ്ചന, നിക്ഷേപ നിയന്ത്രണ വകുപ്പുകൾ ചുമത്തി. റാണയുടെ കൂട്ടാളി നിവാസം പിടിയിൽ. കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് കണ്ണൂർ സ്വദേശിയായ ബിസിനസ് പങ്കാളി. ശബരിമലയിൽ ഏലക്ക ഇല്ലാത്ത അരവണ വിതരണം ആരംഭിച്ചു. ഉപയോഗശൂന്യമായത് 700,000 ടിൻ അരവണ. സന്നിധാനത്ത് മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെടും. അഫ്ഗാനിസ്ഥാനെതിരായ ക്രിക്കറ്റ് പരമ്പരയിൽ നിന്ന് ഓസ്ട്രേലിയ പിന്മാറി. തീരുമാനം സ്ത്രീകളുടെ അവകാശങ്ങൾ നിയന്ത്രിക്കാനുള്ള താലിബാൻ നീക്കങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ 2 മത്സരം ഇന്ന്.